ഹായ് എവരിവൺ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കുറേ നാളായി നമ്മൾ പുറത്തേക്കൊക്കെ പോയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോൾ സമ്മറൊക്കെ യു എയിൽ കുറഞ്ഞ് വിൻ്റർ വരാൻ പോവാണ്. അപ്പോൾ ചെറുതായിട്ട് ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പുറത്തൊക്കെ പോയി ഒന്ന് വീഡിയോ ഒക്കെ ചെയ്ത് തുടങ്ങാം എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ സമ്മർ ഫുള്ളായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ കുറച്ച് വെള്ളവും തണുവൊക്കെ ഉള്ള ഒരു സ്ഥലം അന്വേഷിച്ചാണ് ഞാൻ നോക്കിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഹത്തയിലാണ് ഇപ്പോൾ ഉള്ളത്. ഹത്തയിൽ ഒരു സീക്രട്ട് പൂള്. അഗെയിൻ ഞാൻ മുന്നൊരു ഹത്തയിലൊരു പൂള് ചെയ്തിരുന്നു. അത് ഇതുപോലെ തന്നെ കുറേ ആൾക്കാർക്ക് ഇഷ്ടമായിരുന്നു പറഞ്ഞായിരുന്നു. നല്ലതാണ്, നമുക്ക് വെള്ളത്തിലിറങ്ങി കുളിക്കാൻ പറ്റുന്ന ഒരു പൂളായിരുന്നു അത്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തൊരു കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ തന്നെ മലകളുടെ ഇടയിൽ ഇതുപോലെ ഒരു ചെറിയൊരു അരുവി പോലെ, എന്താ പറയുക, കല്ലിൻ്റെ ഇടയിൽ കൂടെ വെള്ളമൊക്കെ പോയി നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. എന്തായാലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമുക്ക് കാണാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. അപ്പം നമുക്ക് വണ്ടി മുകളിൽ നിർത്തിയിട്ട് ഇതിൽ കൂടെ നടന്ന് പോവാം. വണ്ടി ഓഫ് റോഡ് പോകുന്ന വണ്ടിയാണെങ്കിൽ ഇതിൽ കൂടെ പോകും കേട്ടോ. ഞങ്ങൾ വണ്ടി മുകളിൽ നിർത്തി അപ്പോൾ ഇതിൽ കൂടെ നടന്നു പോകും. അപ്പോൾ ഇവിടെ വെള്ളമുണ്ട്. അപ്പോൾ ഷൂസൊക്കെ കൂരി കൈ പിടിച്ച് അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുക്കാം. അപ്പോൾ പിൻ ചെയ്ത് വെച്ചേക്കുന്ന പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങണം നമ്മൾ. അപ്പോഴാണ് ഈ വെള്ളമുള്ള സ്ഥലത്തേക്ക് എത്താം. പിന്നെ ഇവിടെ നിന്ന് ഒരു 2-3 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. കുറേ തരം കിളികളുണ്ടെന്ന് തോന്നുന്നു. നല്ല കിളികളുടെ ഒച്ചയൊക്കെ കേൾക്കാം നമുക്ക്. ഇടാ കുറച്ച് ഒന്ന് കാലൊന്നും ഉണങ്ങട്ടെ. വേണ്ട, കാലുണങ്ങണ്ട, മുള്ളുണ്ട്. ഇതിൻ്റെ മുകളിലൊക്കെ ഫാം ഹൗസാണ്. ഞങ്ങൾ ആദ്യം മുകളിൽ കൂടെ വന്നേ. അപ്പോൾ വഴി തെറ്റിയെന്ന് മനസ്സിലായപ്പോൾ അപ്പുറത്തെ വഴി കൂടെ വന്നതാണ്. അപ്പോൾ അവിടെ ഫാമാണ്. അതിൻ്റെ അവിടേക്ക് വേലി കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ താഴേക്ക് ഇറങ്ങാൻ പറ്റില്ല. കുറച്ചും കൂടി വിൻ്ററായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി പച്ചപ്പാവും. ഇവിടെ ഒരു മഴ കിട്ടിയാൽ ഇവിടെ ഫുള്ള് ഇതാവും. ഇപ്പോൾ 4 വീലർ ആണെങ്കിൽ ഈ വഴി കൂടെ സുഖമായിട്ട് ഉള്ളിലേക്ക് കൊണ്ടുവരാം. ഈ പോണ്ടിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവന്ന് നിർത്താൻ വേണമെങ്കിൽ വണ്ടി. അപ്പോൾ ക്ലൈമറ്റ് വലിയ മോശമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് നടന്നു എന്നുള്ളൂ. അതെ, ഇവിടെ മുതൽ നമുക്ക് തെളിഞ്ഞ വെള്ളം കാണാം കേട്ടോ. ഈ വെള്ളത്തിനകത്താണെങ്കിൽ നല്ല തെളിഞ്ഞ വെള്ളത്തിൽ നല്ല മീനുകൾ കോടി കളിക്കുന്നതൊക്കെ ഉണ്ട്. ഇതാണു ഞങ്ങൾ പറഞ്ഞ പോണ്ട്. എന്തൊക്കെ പോണ്ടുണ്ടെന്ന് പറഞ്ഞാലും വെള്ളം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ആ പോണ്ട് അന്വേഷിച്ച് വരുമ്പോൾ നമുക്ക് അധിക പ്രതീക്ഷ ഒന്നും ഉണ്ടാവില്ല. കാരണം നമുക്ക് ഈ പ്രാവശ്യം മഴ അധികം കിട്ടാത്തതുകൊണ്ട് വെള്ളം ഉണ്ടാവില്ല എന്നുള്ളൊരു സംശയത്തിലാണ് വരുന്നത്. അപ്പോൾ ഇച്ചിരി വെള്ളം കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. 2 പാറയുടെ നടുവിലാണ് ഈ പൂള്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തണലുണ്ട്, വെയിലൊന്നും കൊള്ളണ്ട. നാച്ചുറലായിട്ടുള്ള വെള്ളം തന്നെയാണ് കേട്ടോ, നല്ല തെളിഞ്ഞ വെള്ളം. വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. പക്ഷേ അങ്ങോട്ട് നീന്തി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ ക്ലിയറായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. വെള്ളം ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയുടെ മുകളിൽ നിന്ന് വെള്ളം താഴോട്ട് ചാടുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ പോണ്ട്. ഇവിടെ ഇപ്പോൾ കുറച്ച് വെള്ളമുണ്ട്. നമുക്ക് കുളിക്കാനൊക്കെ ഉള്ള വെള്ളമുണ്ട് കേട്ടോ. ഇത്തിരി താഴേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇത്തിരി ആഴമൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നല്ല തെളിഞ്ഞ വെള്ളമാണ്, ഫ്രഷ് വെള്ളമാണ്. മീനൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഞാൻ ഇന്ന് വെള്ളത്തിലിറങ്ങാൻ പറ്റിയ ഇതിലല്ല, എന്നാലും നല്ല രസമുള്ള സ്ഥലം തന്നെയാണ്. അവിടെ നിന്ന് വെള്ളം ചാടി മുകളിൽ നിന്ന് വരുന്നുണ്ട്. ഇപ്പം കുറച്ചുള്ളൂ. പക്ഷെ അത് ചില സമയത്ത് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി കൂടുതൽ വെള്ളം ഉണ്ടാവും എനിക്ക് തോന്നണം. മറ്റേ നമ്മൾ സീക്രട്ട് പോണ്ട് കണ്ട അതേപോലെ തന്നെയാണ്. ഇത് കുറച്ചും കൂടി മലയുടെ ഇടുക്കുകളിലുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട്സൊക്കെ കൂടി വന്നിട്ട് ഒരു ഈവനിങ് കുളി പാസ്സാക്കണം എന്നുണ്ടെങ്കിൽ ഇത് പറ്റിയ സ്ഥലമാക്കാം. എനിക്ക് ഇവിടെ അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ല, കാരണം റഷൊന്നും ഇല്ല, ആരുമില്ല. ഇവിടെ ഉണ്ടല്ലോ പിള്ളേർക്കും ഇറങ്ങാട്ടോ. അങ്ങനെ ആളുണ്ട് കുറച്ച് താഴേക്ക്. എന്നാലും പാരൻസ് കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിള്ളേർക്കൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് പ്രശ്നമൊന്നുമില്ല.
അത് കുറച്ച് ഏരിയ അല്ലേ ഉള്ളൂ, അങ്ങനെ ഒഴുകി പോകുന്നതൊന്നും പേടിക്കാനില്ലല്ലോ. ഫ്രീ സ്വിമ്മിംഗ് പൂൾ. ചേട്ടാ ഡ്രസ്സ് കൊണ്ടുവരായിരുന്നു, ഡ്രസ്സ് കൊണ്ടുവന്നെങ്കിൽ നീന്തി കളിക്കാൻ വേണ്ടി. ഞാനിവിടെ പൂളുണ്ടെന്ന് പറയുമ്പോഴും ഇത്രയും വെള്ളം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കുറച്ച് മീനുണ്ട് കേട്ടോ, വലിയ മീനുകൾ. അപ്പോൾ ഇതൊരു ചെറിയ പ്ലേസാണ്. നമുക്ക് ഒരു ഈവനിങ്ങിൽ വരാം, ഫാമിലി ആയിട്ട് വരാം. ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാണെങ്കിൽ ഇവിടെ ഇതിൻ്റെയൊക്കെ മുകളിലിരുന്ന് കഴിക്കാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പോൾ ഈവനിങ് ആകുമ്പോൾ ഇവിടെ ഒന്നും വെയിലുണ്ടാവില്ല. പിന്നെ മാത്രമല്ല മരങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ തണലത്തിരുന്ന് കഴിക്കുകയും ചെയ്യാം. പിന്നെ ഈ വെള്ളത്തിൻ്റെ ഏരിയയിലാണെങ്കിൽ ഒട്ടും വെയിലില്ല, നല്ല കാമായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ്. വെള്ളം നല്ല തണുവാണ്. ഞാൻ വെള്ളത്തിൽ ഇറങ്ങാനുള്ള കോസ്റ്റ്യൂമൊന്നും കൊണ്ടുപോകുന്നുണ്ടായില്ല, ബട്ട് സ്റ്റിൽ വെള്ളം കണ്ടിട്ട് എനിക്ക് റെസിസ്റ്റ് ചെയ്യാൻ പറ്റത്തുകൊണ്ട് തലക്കെ നനച്ച് ഇങ്ങനെ റെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് ഈവനിങ് വന്ന് ഫാമിലി ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ നല്ല അടിപൊളിയായിട്ടുള്ള നേച്ചറിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും വന്ന് നോക്കും, നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.